ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മൊരിങ്ക ഒളീഫെറ, അതായത് നമ്മുടെ മുരിങ്ങ മരം. പെട്ടെന്ന് വളരും. ഇത് ഏകദേശം ഒരു 10-12 മീറ്റർ ഉയരത്തിൽ വരെ വളരും. വരൾച്ചയെ അതിജീവിക്കാനുള്ള ഒരു കഴിവുണ്ട് ഈ മരത്തിന്. പിന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു വെളുത്ത പൂക്കൾ ഉണ്ടാകും. ഈ പൂങ്കുലകളാണ് പിന്നീട് മുരിങ്ങ കായായിട്ട് മാറുന്നത്. ഈ കായനുള്ളിലാണ് ഇതിന്റെ വിത്തിരിക്കുന്നത്. മുരിങ്ങമരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഏകദേശം ഉപയോഗപ്രദമാണ് അല്ലെ. മുരിങ്ങ ഇല നമ്മൾ തോരൻ വെക്കാൻ എടുക്കാറുണ്ട്, ചക്കക്കുരും പരിപ്പൊക്കെ കൂട്ടി കറി വെക്കാൻ എടുക്കാറുണ്ട്, പിന്നെ സൂപ്പ് ഉണ്ടാക്കാനും എടുക്കാറുണ്ട്. മുരിങ്ങക്കായ സാമ്പാറിലും അവിയലിലൊക്കെ ഇടും. മുരിങ്ങ പൂവ് കൊണ്ടും തോരൻ ഉണ്ടാക്കാറുണ്ട്. ഇലകളാണ് ശരിക്കും ഇതിന്റെ ഏറ്റവും പോഷക ഗുണമുള്ള ഭാഗം എന്ന് പറയുന്നത്. പിന്നെ മൂപ്പെത്തിയ വിത്തുകളിൽ നിന്ന് മുരിങ്ങ എണ്ണ എന്ന പേരിൽ ഒരു ഭക്ഷ്യ എണ്ണ കിട്ടും. ഈ എണ്ണ എടുത്തതിന് ശേഷം ഇതിന്റെ പിണ്ണാക്ക് ജലശുദ്ധീകരണത്തിനും ഉപയോഗിക്കാറുണ്ട്.